എല്ലാവർക്കും നമസ്കാരം. മഞ്ചേരി മസാല ഫിംഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ അനുശ്രീ ഹരി. അപ്പൊ ഇത് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് നാളെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ ഇരിക്കുന്ന സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലേക്ക് പറയാം. അപ്പൊ ഇപ്പൊ നമ്മള് ഒരു ഫുൾ KFC ചിക്കൻ ആണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ നമ്മൾ സാധാരണ KFC ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ ഇങ്ങനെ പീസാക്കിയിട്ട് എടുത്തിട്ടാണ്. ഇത് നമ്മളൊരു ഫുള്ള് അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ കുറച്ച് പ്രത്യേക രീതിയിലേക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതെങ്ങനെ നമുക്ക് നോക്കിയിട്ട് വരാം, വാ. അപ്പോൾ ഇത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ ഗരം മസാല, 2 സ്പൂൺ കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പച്ചമുളകിൻ്റെ പേസ്റ്റ് 1 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന്, അതായത് ഞാൻ ഒരു നാരങ്ങയുടെ നീര് എടുത്തിട്ടുണ്ട്, അത് മൊത്തം ഞാൻ ഒഴിച്ചു. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് 1 സ്പൂൺ സോയാ സോസും കൂടി ഒഴിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ മസാലയുടെ പരിപാടി, അതായത് നമ്മുടെ ആദ്യത്തെ മസാലയുടെ പരിപാടി ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നല്ലപോലെ അത് യോജിപ്പിച്ച ശേഷം നമ്മുടെ ചിക്കനിലേക്ക് എല്ലായിടത്തേക്കും നല്ലപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ചിക്കൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നല്ലപോലെ ഒന്ന് ഇത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 1/4 മണിക്കൂറെങ്കിലും ചിക്കൻ ഇങ്ങനെ വെച്ചേക്കണം. കാരണം നമ്മുടെ ചിക്കനിലേക്ക് നല്ലപോലെ മസാലയൊക്കെ പിടിച്ചാലേ നമ്മൾ വറുത്ത് കഴിയുമ്പോഴത്തേനും ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇതിങ്ങനെ വെച്ചേക്കാം. അപ്പോൾ ഇത് ഒരു 1/4 മണിക്കൂർ വെച്ചതിന് ശേഷം, അപ്പൊ നമ്മള് ഇതിപ്പോ ഒരു 3/4 മണിക്കൂറോളമായി നമ്മൾ ചിക്കൻ ഇങ്ങനെ വെച്ചേക്കണേ. ഇനി നമ്മൾ ഈ മസാല വെട്ടിയ ചിക്കൻ ഒരു വാഴയില വെച്ച് പൊതിഞ്ഞ് നമുക്ക് ആവി കയറ്റി എടുക്കാം. അപ്പൊ ഞാൻ വാഴയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ എടുത്ത് നമുക്ക് ഇതിലേക്ക് മാറ്റാം. നമ്മുടെ ബാക്കിയിരിക്കുന്ന മസാലയും കൂടി നമുക്ക് ഇതിലേക്ക് വെച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ വാഴയില എടുത്ത് നന്നായിട്ടൊന്നിത് പൊതിഞ്ഞ് മൂടി കെട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ ചെറിയൊരു നൂല് വെച്ച് അത് കെട്ടിയിട്ടുണ്ട്. കാരണം അതിൻ്റെ മസാലയൊന്നും പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് തുറന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ പോകുമല്ലോ. അപ്പോൾ അത് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ലപോലെ അതൊന്ന് മൂടി കെട്ടിയിട്ട് നമ്മളൊരു ഇഡ്ഡലി ചെമ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്നിത് ആവി കയറ്റിയെടുത്തു. അപ്പോൾ നമുക്ക് ചിക്കൻ്റെ വേവ് അറിയാമല്ലോ. അപ്പോൾ ആ ഒരു സമയം നമ്മൾ പകുതി വേവിൽ നമ്മളിത് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് തണുക്കാൻ നമ്മൾ വെച്ചു. കാരണം നമുക്കിനി അടുത്ത പരിപാടി ചെയ്യണമെങ്കിൽ ഇത് നല്ലപോലെ തണുക്കണം. അപ്പോഴത്തേനും ചിക്കനിലേക്ക് നല്ലപോലെ മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തണുത്ത ചിക്കൻ ഞാൻ ആദ്യമേ നമ്മുടെ മുട്ടയിൽ മുക്കി, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കോൺഫ്ലവറും അതേപോലെ തന്നെ നമ്മുടെ ഓട്സും കൂടി ഇട്ട് അതിലും മുക്കിയിട്ട് ഞാനിത് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അപ്പം KFC ആക്കാന്നുള്ള പരിപാടിയായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യമേ ഒരു പ്രാവശ്യം KFC ഉണ്ടാക്കിയപ്പോഴത്തേനും നമ്മൾ ഓട്സിൽ ചെയ്തെങ്കിലും ആദ്യമേ ചിക്കൻ വേവിക്കാണ്ടിട്ടുകൊണ്ടിട്ട് ചിക്കൻ നമ്മുടെ ഓട്സ് കരിഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇപ്രാവശ്യം ഇങ്ങനെ ചെയ്തത്. അതുകൊണ്ടിട്ട് നമുക്ക് അധികം കരിയാണ്ടിട്ട് കിട്ടി. അപ്പൊ നമ്മുടെ KFC ഒന്നല്ല, നമ്മൾ അതേ മോഡൽ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതിന് നമുക്ക് അപ്പുറം ഇപ്പുറം നമ്മുടെ പുതിയ കൂട്ടുകാരാണ്. അപ്പൊ നമ്മുടെ താഴത്ത്, അതായത് നമ്മുടെ ഓണറിന്റെ മക്കളാണ്. അപ്പൊ ഇവർ തന്നെ ഇവരുടെ പേര് പറയും. പേര് പറഞ്ഞോട്ടെ. ഇപ്പൊ രണ്ടുപേരും പഠിക്കുകയാണ്. അപ്പൊ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ ചിക്കൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം. കഴിച്ചോ? ചേട്ടക്ക് കൊടുക്ക്. ചേട്ടൻ എന്നിട്ട് കഴിക്കാൻ പറ. ചേട്ടക്ക് കൊടുക്ക്. അതിലൊന്നും ഇല്ലല്ല. ഇയാളിങ്ങോട്ട് മാറട്ടെ, നമുക്ക് ഇവർക്ക് കൊണ്ട് നമുക്ക് എടുത്ത് കഴിപ്പിക്കാം. നിങ്ങൾ ഇങ്ങോട്ട് അടുത്തിരുന്നു ചൂടുണ്ടോ കുഞ്ഞാ? കൈ പൊള്ളിക്കല്ലേട്ടാ പൊന്നെ. വേറെ പ്ലേറ്റ് എടുത്ത് കുറച്ച് ഇതിന് ചൂടുണ്ട് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ പ്ലേറ്റ് കൊടുക്കൂടോ അവന്റെ കൈ സ്പൂൺ വേണം. സ്പൂൺ ഇപ്പം തരാം. കാത്തു കഴിക്കണ്ട. കാത്തു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കാത്തു തന്നെ എടുത്ത് കഴിക്കണം. ഞാൻ കുടിച്ച് കഴിക്കണില്ല. നിങ്ങൾ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്? കുറച്ച് കഴിച്ചിട്ടില്ല, ചൂടാണ്. നല്ലതാ. അപ്പൊ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വർത്താനം പറഞ്ഞിരിക്കാൻ സമയമില്ല. ഇതെങ്ങനെയെങ്കിലും തീർക്കണം. കാത്തു 2 കൈ കൊണ്ടൊക്കെ അത് കഴിക്കാൻ നോക്കണത്. അപ്പൊ നമുക്കതൊന്ന് കഴിച്ചു നോക്കാം. അതെ,
ഇവനൊക്കെ നേരത്തെ കിട്ടണ്ടായിരുന്നു കയ്യില്. അടിപൊളി കിട്ടിയില്ല. വന്നില്ല കയ്യിലേക്ക്. ബലം പോരാ, കടിച്ചു പറയും. അഭിപ്രായം പറയാൻ അടിപൊളിയാന്ന് പറഞ്ഞു. അടിപൊളിയാന്ന് പറഞ്ഞത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാന്ന് വിചാരിക്കുന്നു. അടുത്തൊരു സൂപ്പർ കേട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും ടാറ്റ. ടാറ്റ കൊടുത്ത കുഞ്ഞ ടാറ്റ.